ഹലോ ഫ്രണ്ട്സ്, MD വ്ളോഗേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കേട് വന്ന TV ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മളൊരു കിളിക്കൂട് ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ ലവ് ബേർഡ്സിനൊക്കെ ഇടാൻ പറ്റിയ ചെറിയൊരു കിളിക്കൂട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കൃത്യസമയത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളിത് ഇവിടെ പഴയൊരു ടിവിയുടെ പിക്ചർ ട്യൂബും ബോർഡും കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റി അതിന്റെ കവറാണ് നമ്മൾ എടുത്തേക്കണേ. അപ്പൊ ഈ ഒരു ടിവിയുടെ കവറിനെയാണ് നമ്മൾ കിളിക്കൂടാക്കി മാറ്റാൻ പോണേ. അപ്പൊ അതിനുവേണ്ടി നമ്മളിത് കുറച്ച് നെറ്റ് വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് നെറ്റാണ് നമ്മൾ അതിന് ഫ്രണ്ടിൽ പിക്ചർ ട്യൂബ് ഊരി മാറ്റിയ ഭാഗങ്ങളിലും അതുപോലെ ഹോളുള്ള ഭാഗങ്ങളിലൊക്കെ വെക്കാൻ പോണത് ഈ നെറ്റാണ്. പിന്നെ നമ്മൾ ടിവിയുടെ കവറിൽ ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കിളിക്കൂടിന്റെ ഡോറിന് വേണ്ടിയിട്ടാണ്. നമുക്ക് അത്യാവശ്യം നമ്മുടെ കൈ കടത്താൻ പറ്റുന്ന ഒരു ഗ്യാപ്പ് മതി. അപ്പൊ നമ്മളിത് നമ്മുടെ ടിവിയുടെ പിക്ചർ ട്യൂബ് ഊരി മാറ്റിയ ഗ്യാപ്പിലേക്ക് വേണ്ടിയിട്ട് അതിന് അളവെടുത്ത അളവിലൊരു നെറ്റിന്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നെറ്റിന്റെ പീസ്. നമുക്ക് ഈ നെറ്റിന്റെ പീസ് ഇതിലേക്ക് ഫിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ നെറ്റ് ഇത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. നമ്മളിത് ഇത്തരത്തിലുള്ള നെറ്റും ബോൾട്ടും യൂസ് ചെയ്തിട്ടാണ് ഇതിവിടെ ഫിറ്റ് ചെയ്ത് വെക്കണേ. അപ്പൊ നമ്മളിത് നമ്മുടെ ടിവിയുടെ പിക്ചർ ട്യൂബ് ഊരിയ ഭാഗത്ത് നെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് നെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. നെട്ടും ബോൾട്ടും വെച്ച് ഒരു വാഷ് ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കിളിക്കൂടിന് വേണ്ടി ഡോറ് കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസാണ് ഈ കാണുന്നത്. ഈ ഒരു പീസും തന്നെ നമ്മള് 2 വിജാഗിരി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതെവിടെ ഹോൾ ഇട്ടുണ്ട്. നമ്മൾ കറക്റ്റ് അളവിൽ തന്നെ ഇത് ഫിറ്റ് ചെയ്യാം. അപ്പൊ നമ്മളിത് നമ്മുടെ കൂടിന്റെ ഡോറ് കറക്റ്റായിട്ട് വിയാവരിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ ഇതിന്റെ ഒരു ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സ്ക്രൂ വെച്ചൊരു ചെറിയ സെറ്റപ്പാണിത്. പിന്നെ പൊക്കി കഴിഞ്ഞാൽ നമുക്ക് ഡോറ് തുറക്കാം. ഡോറിനോട് തുറക്കാൻ ഒരു പിടുത്താൻ നമ്മള് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചാൽ ഇവിടെ ഇരുന്നോളൂ. അപ്പൊ നമ്മൾ കൂടിന്റെ ഉള്ളിൽ ഈ ഒരു കോർണറിലായിട്ടാണ് കുടം സെറ്റ് ചെയ്തേക്കണേ. അതുപോലെ കിളിക്ക് ഊഞ്ഞാലാടാൻ വേണ്ടി നമ്മളൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മള് ഒരു വടി കഷ്ണം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മള് ഇതിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു വടി കഷ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കിളിക്കൂടിന് ഈ 2 പീസും തമ്മിൽ ജോയിന്റ് അടിക്കാൻ വേണ്ടു. അപ്പൊ നമ്മൾ ജോയിൻ ചെയ്യണത് ഇതിന് ടിവിയുടെ തന്നെ 4 സ്ക്രൂ ഉണ്ട്. അത് വെച്ചാണ് കണക്ട് ചെയ്യണേ. സ്ക്രൂവിന്റെ ഹോളുണ്ട് ഇവിടെ. ആ 4 സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാം.
അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കൃത്യസമയത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.